കാടുകൾ വാരിക്കൂട്ടിയ പ്രശസ്ത സാഹിത്യകാരൻ ജിതന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്യുമ്പോൾ ബഹുമാന സൂചകമായി ആകാശത്തേക്ക് നിറയൊഴിക്കാൻ കാക്കിയിട്ടവരുണ്ടാവും. എന്നാൽ ബലിച്ചോറ് ഉരുട്ടിവെച്ചിട്ട് ബലിക്കാക്കയെ കൈവിട്ടി വിളിക്കാൻ ആരോരുമില്ലെങ്കിൽ അയാളുടെ ജന്മവും മരണവും നിഷ്ഫലമാണ് മോളെ. ഇപ്പൊ എനിക്ക് കർമ്മം ചെയ്യാൻ ആൾക്കാരുണ്ട്. എന്റെ ആത്മാവിന് നിത്യശാന്തി നൽകാനും ആൾക്കാരുണ്ട്.
കണ്ടെത്തി. ആത്മാഭിമാനം, സ്നേഹം, സമൂഹം നൽകിയ ബഹുമതികൾ, ബഹുമാനം ഒക്കെ കീഴ്പ്പെടുത്തിയ മനസ്സായിരുന്നു അയാളുടേത്. ആ മനസ്സിന് അവളെ നെഞ്ചോട് ചേർത്ത് നിർത്താൻ, കഴുകിത്തലോടി കൂടെ നിർത്തുവാൻ കഴിയുമായിരുന്നില്ല. പിന്നെ ഒരൊറ്റ മാർഗം മാത്രം, അവിചാരിതമായി കടന്നുവന്ന മകളെ വലിച്ചെറിയുക. അയാൾ ചെയ്തു. അയാളിലെ അസുര സ്വഭാവം അയാളെ കൊണ്ട് ജയിച്ചു. ഏതെങ്കിലും തെരുവിൽ അലയുന്നുണ്ടാവാം, ആരുടെയെങ്കിലും ഭാര്യയോ അവിസാരിക്കോ ആയിട്ടുണ്ടാവാം. അതുമല്ലെങ്കിൽ ചുവന്ന തെരുവിന്റെ സന്തതിയായി പെണ്ണിന്റെ ചൂടറിയാൻ എത്തുന്ന ശവന്തീനികൾ അവളെയും ഭക്ഷണമാക്കിയിട്ടുണ്ടാവാം. Oh, my God.
പുലരാനായി തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയായിരുന്നു. എന്റെ അമ്മയും അച്ഛനെയും കാണണമെന്ന് ഞാൻ ഇത്ര ആത്മാർത്ഥമായി ആഗ്രഹിച്ച ദിവസങ്ങൾ ഉണ്ടാവില്ല. വായിച്ചോ ആ നോവൽ? അറിഞ്ഞോ അതിലെ സംഭവങ്ങൾ? എന്റെ മകൾ, അതയാളുടെ അനുഭവ കഥയാ. അയാൾ അനുഭവിച്ച സംഭവങ്ങൾ അതിലുടനീളം. എങ്കിൽ അയാൾ അയാളുടെ മകളെ കണ്ടെത്തി എന്നും പ്രശസ്തിയും സമൂഹത്തിലെ മാന്യതയും കണക്കിലെടുത്ത് ആ കുഞ്ഞിനെ തെരുവിലെറിഞ്ഞെന്നും സത്യസന്ധമായി സൂചിപ്പിച്ചിട്ടുണ്ട്. ഇനി സത്യം പറയേണ്ടത് അന്നവിടെ ഉണ്ടായിരുന്ന അച്ഛന്റെ നാവാണ്. പറ. ലേബർ റൂമിൽ ഗാഢനിദ്രയിലായിരുന്ന അമ്മയുടെ അരികിൽ നിന്ന് അടർത്തി മാറ്റിയത് ജീവനുള്ള കുഞ്ഞിനെയായിരുന്നു. എന്നിട്ട് ആ ചോര കുഞ്ഞ്, ഞാൻ പ്രസവിച്ച എന്റെ കുഞ്ഞ് മരിച്ചുപോയെന്ന് അച്ഛൻ കള്ളം പറയുകയായിരുന്നു. സ്വന്തം മകൾ പിഴച്ച് പ്രസവിച്ചവളല്ലെന്ന് സമൂഹം അറിയാൻ ഒരിക്കലും എന്നോട് കള്ളം പറയാത്ത അച്ഛൻ അന്ന് ആദ്യമായി സത്യം മറച്ചു വെക്കുകയായിരുന്നു.
അമ്മയെന്താ നിന്ന് ചൂടുന്നത്? അമ്മയ്ക്ക് കഥകൾ അറിയത്തില്ലെങ്കിൽ ഇത്രയും കേട്ട അമ്മ എന്റെ ഒപ്പം നിന്ന് അച്ഛനെ ചോദ്യം ചെയ്യാത്തത് എന്താ? അപ്പോ അമ്മയ്ക്കും അറിയാമല്ല അല്ലേ? പറയമ്മേ, അച്ഛനാ കുഞ്ഞിനെ ആർക്കാ കൊടുത്തത്? ആരുടെ കയ്യിൽ നിന്ന് ജിതൻ എന്ന മനുഷ്യൻ എന്റെ കുഞ്ഞിനെ അന്വേഷിച്ച് കണ്ടെത്തിയത്?